ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സമയം ഒരു 8 മിനിറ്റ്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ക്ഷമിക്കും. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് 4ാമത്തെ അധ്യായത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് കടക്കാണ്. എത്ര ശ്ലോകം വരെ എടുക്കുന്നല്ലേ? 30ഓ 29ഓ? 29 വരെ എടുത്തു. 30 എടുക്കണം അല്ലെ? നമ്മള് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? നമ്മൾ പറഞ്ഞത് ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് യജ്ഞങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലെ? ദ്രവ്യയജ്ഞം, തപോയജ്ഞം, സ്വാധ്യയജ്ഞം എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെ? അതിനൊക്കെ കുറിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ്? യോഗ പദ്ധതി, യോഗയിലൂടെ ശ്വാസത്തെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചൊക്കെ കണ്ടു അല്ലെ? അതാണ് നമ്മൾ ലാസ്റ്റ് വന്ന് നിന്നത്. ഓർമ്മയുണ്ടോ? അതെ, അതന്നെ. അതിലൊന്ന് നിൽക്കണം. ഇനി പറയുന്നില്ല അത്, കാരണം സമയം ഒരു 5-10 മിനിറ്റ് പോയ കാരണം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. നിയതാഹാരഃ പ്രാണാൻ പ്രാണേഷു ജുഹ്വതി സർവേപി യജ്ഞോ യജ്ഞശ്ച ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. 29ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ പറഞ്ഞ? ശ്വാസചലനത്തെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. 30ാമത്തെ ശ്ലോകത്തിൽ നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേപ്യതേ യജ്ഞവിദോ യജ്ഞാക്ഷാപിത കൽമഷഃ യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മാ സനാതനം. യജ്ഞോദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പൊ യജ്ഞത്തിന്റെ ഉദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞം കൊണ്ട് പാപപ്രതികരണങ്ങളിൽ നിന്ന് നീങ്ങിയിട്ടുള്ളവരുമാണ് ആര്? ഈ യോഗികളെല്ലാം തന്നെ യജ്ഞത്തിന്റെ ഉദ്ദേശം ഗ്രഹിച്ചവരാണ്. എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം ആരാണ്? ഭഗവാനാണ്. എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാനാണ്. ഈ യജ്ഞം കൊണ്ട് പാപപ്രതികരണങ്ങൾ നീങ്ങിയിട്ടുള്ളവരാണ് യോഗികള്. ഈ യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്നവര് പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറാനായിട്ട് ആർക്ക് സാധിക്കും? ഈ യോഗികൾക്ക് സാധിക്കും. കാരണം അവർ ഓൾറെഡി എന്താണ്? യജ്ഞത്തിന്റെ ഉദ്ദേശം ഗ്രഹിച്ചവരാണ്. ഇതുവരെ പല വിധത്തിലുള്ള യജ്ഞത്തെ കുറിച്ചാണ് നമുക്ക് വിവരിച്ചത്. അതിൽ നിന്ന് എല്ലാറ്റിന്റെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്ദ്രിയ നിയന്ത്രണമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ എല്ലാവരും ലക്ഷ്യം ഒന്ന് തന്നെയാണ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് ഇവിടെ പറയുന്നത്. നായം ലോകസ്യജ്ഞസ്യ കുതോന്യ കുരു സത്തമ. കുരു ശ്രേഷ്ഠ, യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല, പിന്നെയല്ല പരലോകത്തില്. ഈ ലോകത്തിൽ തന്നെ നമുക്ക് എന്ത് വേണം? യജ്ഞങ്ങൾ അനുഷ്ഠിച്ചാലേ നമുക്ക് സന്തുഷ്ടിയോടെ ജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ പിന്നെ പരലോകത്തിലെ കാര്യം പറയണ്ടല്ലോ എന്നാ ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് വേണം? യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. നമ്മൾ ചെയ്യേണ്ട യജ്ഞം എന്താണ് കലിയുഗത്തില്? നമ്മൾ ഭഗവാന്റെ എല്ലാത്തിനും കൂടി പറയുന്ന ഒരു വാക്കാണ് എന്ത്? കൃഷ്ണാവബോധം. ശ്രവണ, കീർത്തന, സ്മരണം എല്ലാം എന്തിൽ വരുന്നുണ്ട്? ഈ കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം എന്ന് പറയുമ്പോൾ നവവിധ ഭക്തി പറയാം. ശ്രവണം, കീർത്തനം, സ്മരണം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, ഇതെല്ലാം എന്തിൽ വരും? ഈ കൃഷ്ണാവബോധത്തില് വരും. ഭഗവാനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക. അപ്പൊ ഭൗതിക ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് എന്ത്? ഈ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് കലിയുഗത്തിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ നാമം ജപിച്ചിരിക്കണം. ഏത് നാമം ചെല്ലേണ്ടത്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ രാമ
ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ഏവം ബഹുവിധ യജ്ഞ വിതഥാ ബ്രഹ്മത്തെ കർമ്മജാൻ വിദ്ധി താൻ സർവം ഏവം ജ്ഞാത്വാ വിമോക്ഷ്യസേ. പല വിധത്തിലുള്ള യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവ വിവിധ കർമ്മങ്ങളിൽ നിന്നുളവായതാണ്. ഇവയെല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്നുളവായതാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാൻ സാധിക്കും. അപ്പൊ ഈ പറഞ്ഞ യജ്ഞങ്ങളൊന്നും നമ്മൾ ഇഷ്ടത്തിന് പറഞ്ഞതോ ഉണ്ടാക്കിയതല്ല. ഇതെല്ലാം എവിടെ നിന്ന് വന്നിരിക്കുകയാണ്? വേദങ്ങളിൽ നിന്നാണ്. ഈ വേദങ്ങൾ ആരെ നമുക്ക് തന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. എല്ലാ വേദങ്ങളും ഭഗവാനിൽ നിന്നാണ്. ശാസ്ത്രങ്ങളുടെ എല്ലാത്തിന്റെ ഉറവിടം ആരാണ്? എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണ്. അപ്പൊ ഈ ശാസ്ത്രങ്ങൾ, ഈ വേദങ്ങൾ മുഴുവനും നമുക്ക് എവിടെന്നാ കിട്ടുന്നത്? മനസ്സിലാക്കുന്നത് വേദങ്ങളിൽ നിന്നാണ്. അത് നമുക്ക് എവിടെ നിന്നാ കിട്ടുന്നത്? ഭഗവാനിൽ നിന്ന്. അപ്പൊ നമ്മള് മനുഷ്യരുടെ സൃഷ്ടിയല്ല എന്ത് ഇതൊന്നും. ആ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? മുക്തി നേടാനായിട്ട് സാധിക്കും. കാരണം ഈ ഇപ്പൊ നമ്മൾ പറഞ്ഞു ഹരിനാമ സങ്കീർത്തനമാണ് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം. സത്യയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ധ്യാനമാണ്. ഓരോ യുഗത്തില് അല്ലെ. പിന്നെ ആരാധനയാണ്, തപസ്സാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇപ്പൊ വിഗ്രഹാരാധന ചെയ്യേണ്ടത് പറഞ്ഞു. പിന്നെന്താണ് നമ്മൾ പറഞ്ഞ? ഒന്ന് ധ്യാനം, വിഗ്രഹാരാധന, പിന്നെ ഏതാണ്? ത്രേതായുഗത്തിൽ ഏതായിരുന്നു? യജ്ഞം ചെയ്യണം പറഞ്ഞു അല്ലെ. അപ്പൊ ഇതൊക്കെ നമ്മൾ തന്നെത്താനെ നമ്മുടെ ഇഷ്ടത്തിന് പറയുന്നതല്ല. ഒക്കെ എവിടെ നിന്ന് കിട്ടുന്നതാണ്? വേദങ്ങളിൽ നിന്നാണ് നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വേദങ്ങൾ ആരിൽ നിന്നാ വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്ന്. അപ്പൊ അതില് നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. ആ സത്യം നമുക്ക് മനസ്സിലാക്കുക. ഇതെല്ലാം ഭഗവാനിൽ നിന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? മുക്തി നേടാനായിട്ട് നമുക്ക് സാധിക്കും. ശ്രേയാൻ ദ്രവ്യമയാജ്ഞാന യജ്ഞാത പരം തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യത്തെ. ഹേ ശത്രുഞ്ജയ, ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. ഹേ പാർത്ഥ, സർവ കർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യയജ്ഞത്തിലാണ്. അപ്പോൾ എന്താ പറഞ്ഞ? ഹേ ശത്രുഞ്ജയ, ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? ജ്ഞാനയജ്ഞം. ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത് ജ്ഞാനയജ്ഞമാണ്. ദ്രവ്യയജ്ഞം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഇന്നലെ പറഞ്ഞു, ഓർമ്മയുണ്ടോ? ഭൗതികമായിട്ടുള്ള എന്താ പറയാ സ്വത്തുക്കൾ സ്വന്തമായിട്ടുള്ളത് നമ്മൾ ത്യജിക്കുന്നതാണ് ദ്രവ്യയജ്ഞം. അതിനേക്കാളും ശ്രേഷ്ഠമാണ് എന്ത്? ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞം, ഭഗവാനെ കുറിച്ചുള്ള സ്വാധ്യായം, ജ്ഞാനം നേടുന്നത്. അപ്പൊ എല്ലാതും എവിടേക്കാ നമ്മളെ നയിക്കുന്നത്? സർവകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. എല്ലാതും ചെന്നെത്തുന്നത് ആരിലാണ്? ദിവ്യജ്ഞാനം. ആരെ കുറിച്ചാണ് ദിവ്യജ്ഞാനം? ദിവ്യമായ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ആരെ കുറിച്ചുള്ള അറിവാണ്? ഭഗവാനെ കുറിച്ചുള്ള. അപ്പൊ എല്ലാതും എത്തുന്നത് എവിടേക്കാണ്? ഭഗവാനിലേക്ക് തന്നെയാണ്. എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാൻ തന്നെയാണ്. പൂർണ്ണജ്ഞാനത്തിൽ എത്തിച്ചേരുകയും ലൗകിക ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുകയും അവസാനം അതീന്ദ്രിയ പ്രേമത്തോടെയുള്ള ഭഗവത് സേവനത്തിൽ മുഴുകുകയുമാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം. അപ്പൊ പൂർണ്ണജ്ഞാനത്തിൽ എത്തിച്ചേരുക, ലൗകികമായ ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുക, അവസാനം നമുക്ക് എന്ത് സാധിക്കുക? അതീന്ദ്രിയ ഭാവത്തോടുകൂടി പ്രേമത്തോടുകൂടി ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക. ഇതാണ് എന്തിന്റെ ഉദ്ദേശം? എല്ലാ യജ്ഞങ്ങളുടെ ഉദ്ദേശം. പൂർണ്ണമായി ജ്ഞാനത്തിൽ ഏർപ്പെടുക, ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടുക. അറിവ് നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടാൻ സാധിക്കുന്നത്? നമുക്ക് അറിവ് നേടുമ്പോൾ മോചനം നേടാൻ ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടാൻ എങ്ങനെ സാധിക്കും? നമുക്ക് എങ്ങനെയാണ് സാധിക്കുക? അറിവ് നേടുമ്പോൾ ഭഗവാനിൽ എത്തിച്ചേരുന്നു. കർമ്മങ്ങൾ ത്യജിക്കുന്നു. കർമ്മഫലങ്ങൾ ത്യജിക്കും നമ്മൾ. കർമ്മഫലങ്ങൾ, അതായത് അറിവ് നേടുമ്പോ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ അറിവ് നേടി വെറുതെ പുസ്തകത്തിൽ അടച്ചു വെച്ചാൽ നമുക്ക് ഒന്നും സംഭവിക്കില്ല. പക്ഷെ നമ്മള് ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ തുടങ്ങും അല്ലെ. ഭഗവാന് വേണ്ടി ചെയ്യാൻ തുടങ്ങും. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് അവിടെ എന്തുണ്ടാവില്ല? കർമ്മഫലങ്ങൾ ഉണ്ടാവില്ല അല്ലെ. അങ്ങനെ അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? അതീന്ദ്രിയ പ്രേമത്തോടെ ഭഗവത് സേവനത്തിൽ മുഴുകുക എന്നുള്ളതാണ് എല്ലാവർക്കും ഉദ്ദേശിച്ചത്. അപ്പൊ നമുക്ക് ഈ ദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനം നേടാനും ഭഗവാന്റെ പരമപദം പ്രാപിക്കാനും നമുക്ക് സാധിക്കും. ഭഗവാനിലേക്ക് എത്തിച്ചേരാനായിട്ട്, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് അറിവ് നേടുമ്പോൾ നടക്കുന്നതെന്ന് വെച്ചാല്, നമ്മൾ അറിവ് നേടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? അത് അവിടെ അടച്ചു വെക്കല്ല ചെയ്യണത്. നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കണം. അറിവ് നേടിക്കഴിഞ്ഞാൽ നമ്മൾ ആരായിട്ട് മാറി? ഭഗവാനെ കുറിച്ച് അറിവ് നേടി നമ്മൾ ജ്ഞാനിയായി കഴിഞ്ഞാൽ ജ്ഞാനിയുടെ അടുത്ത സ്റ്റെപ്പ്, അല്ലെങ്കിൽ ജ്ഞാനിക്ക് പ്രൊമോഷൻ കിട്ടുമ്പോ ആരായിട്ട് മാറും? ജ്ഞാനിയുടെ പ്രൊമോഷൻ ഏതാണെന്നറിയോ?
അല്ല ഇപ്പൊ ഞാൻ പറയാ, ഇപ്പൊ നമ്മളിപ്പോ കർമ്മം ചെയ്യുന്നു, നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ആരാണ്? നമ്മളെ പറയും കർമ്മി എന്ന് പറയും. നമ്മളിപ്പോ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ പേരെന്ന് പറയും കർമ്മി എന്ന് പറയും. ഈ കർമ്മി ഭഗവാനെ കുറിച്ച് കുറെ അറിയുമ്പോ ആ കർമ്മിയുടെ പ്രൊമോഷൻ വന്നിട്ട് കർമ്മിയുടെ പേര് ആരായിട്ട് മാറും? ജ്ഞാനിയായിട്ട് മാറും. മനസ്സിലാവണ്ട ഞാൻ പറയുന്നത്? നമ്മള് കർമ്മം ചെയ്യുന്നു, ഫലം ആഗ്രഹിച്ചു, അപ്പൊ നമ്മൾ ആരാണ്? കർമ്മിയാണ്. അതിനുശേഷം നമ്മൾ ഭഗവാനെ കുറിച്ച് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കി ആ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മൾ ആരായിട്ട് മാറി? കർമ്മിയിൽ നിന്ന് നമുക്ക് പ്രൊമോഷൻ കിട്ടി, നമ്മൾ ആരായിട്ട് മാറി? ജ്ഞാനിയായിട്ട് മാറി. അപ്പൊ ജ്ഞാനിയായി കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള അറിവ് മുഴുവൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് നമ്മൾ എന്താണ്? നമ്മൾ ഭഗവാനെ അല്ലെ, നമ്മൾ കർമ്മത്തിന്റെ ഫലം ത്യജിക്കണം അല്ലെ? അപ്പൊ നമ്മൾ ആരായിട്ട് മാറും? കർമ്മിയിൽ നിന്ന് നമുക്ക് ജ്ഞാനിയിൽ നിന്ന് അടുത്ത പ്രൊമോഷൻ നമ്മുടെ ആരാണ്? ഭക്തൻ. ജ്ഞാനിയിൽ നിന്ന് ആരായിട്ട് മാറും? നമ്മള് ഭക്തനായിട്ട് മാറും. നമ്മള് ഭഗവാനെ കുറിച്ച് അറിവ് നേടിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കണം. അല്ലെങ്കിൽ നമ്മൾ ആരായിട്ടിരിക്കും ഇവിടെ? അജ്ഞാനിയായിട്ട് തന്നെ ഇവിടെ ഇരിക്കും. അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കണം. അടുത്ത പ്രൊമോഷൻ എന്താണ്? ഭക്തൻ. ഭക്തനിൽ നിന്ന് പ്രൊമോഷൻ ഉണ്ടോ? ധാമത്തിലെത്തും. ഭക്തനിൽ നിന്ന് അടുത്ത പ്രൊമോഷൻ ഭഗവാന്റെ പ്രേമഭക്തന്മാര് കേട്ടോ. അപ്പൊ നമ്മള് ഫസ്റ്റ് ഇപ്പൊ നമ്മൾ ആരാണ്? കർമ്മികളാണ്. ഇപ്പൊ ഭഗവാനെ കുറിച്ച് ഭഗവാനെ കുറിച്ച് ഇങ്ങനെ അറിവ് നേടി നമ്മൾ ആരാവും? ജ്ഞാനിയാകും. ജ്ഞാനിയിൽ നിന്ന് നമ്മൾ ആരായിട്ട് മാറും? ജ്ഞാനിയിൽ നിന്ന് അടുത്ത സ്റ്റെപ്പ് നമ്മൾ എവിടേക്ക് എത്തേണ്ടത്? ഭക്തനാകണം. അപ്പൊ നമ്മൾ എല്ലാവരും ആരായിട്ട് മാറണം? വെച്ചാൽ പോരാ, നമ്മൾ അടുത്തേക്ക് നമ്മള് കടക്കണം, ഭക്തനാകണം നമ്മള്. അതിന് നമുക്ക് ആരുടെ സഹായം കിട്ടും? അതാണ് അടുത്തത് പറയുന്നത്. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ജ്ഞാനിന. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ നമ്മള് ഗുരുവിനെ സമീപിച്ച് നമുക്ക് സത്യത്തെ കുറിച്ച് അറിയാൻ നമ്മൾ ശ്രമിക്കണം. കാരണം അദ്ദേഹത്തെ സേവിക്കണം, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയണം. കാരണം ഒരു ഗുരു എന്ന് പറയുന്നത് ആരാണ്? ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ്, ഭഗവാനെ കണ്ടറിഞ്ഞ വ്യക്തിയാണ്, സത്യം കണ്ടറിഞ്ഞ വ്യക്തിയാണ്. ആ പരമസത്യം മനസ്സിലാക്കിയ വ്യക്തിയാണ് ആര്? ഗുരു. ആ ഗുരുവിന് എന്ത് സാധിക്കും? ശരിയായ ജ്ഞാനം ഉപദേശിക്കാൻ നമുക്ക് കഴിവുണ്ടാകും. പക്ഷെ ആ ഗുരുവിനോട് എങ്ങനെയാ നമ്മൾ ചോദിക്കേണ്ടത്? വിനയത്തോടെ, അദ്ദേഹത്തെ സേവന മനോഭാവത്തോടു കൂടി ആയിരിക്കണം അദ്ദേഹത്തെ സമീപിച്ച് അദ്ദേഹത്തിൽ നിന്ന് കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കേണ്ടത്. ഇപ്പൊ അറിവ് എന്ന് പറഞ്ഞാൽ എന്താണ്? വെളിച്ചമാണ് അല്ലെ? അറിവ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തറിയാം? വെളിച്ചാണ്. ഭഗവാനെ കുറിച്ചും അറിയാന്ന് വെച്ചാൽ അത് വെളിച്ചാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് നമ്മൾ ആ ഒരു ഗുരുവിനെ ജ്ഞാനം നേടാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മൾ ആ വെളിച്ചത്തിലേക്കാണ് പോകുന്നത്. ആ വെളിച്ചത്തിലേക്ക് പോകണേ നമ്മളിപ്പോ എവിടെയാണ്? ഇരുട്ടിലാണ്. ആ ഇരുട്ടത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോകണമെങ്കിൽ ആ വെളിച്ചത്തിൽ പോയ വഴി പരിചയമുള്ള ഇരുട്ടിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ആ വെളിച്ചത്തിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ആ പരിചയമുള്ള ഒരാളെ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമുക്ക് തപ്പി തടയാണ്ട് എളുപ്പത്തിൽ എത്താൻ സാധിക്കും, പുറത്തേക്ക് വെളിച്ചത്തിലേക്ക് എത്താൻ പറ്റും അല്ലേ? അതാണ് ആര്? ഗുരു. ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി. കാരണം നമ്മൾ ഇതിനു മുന്നേ പോയൊരു സ്ഥലത്തേക്ക് പോയൊരു വ്യക്തി കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ആരോടും വഴി ചോദിക്കാതെ ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അവിടേക്ക് പോകാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് ഇവിടെ ആ ഗുരു എന്ന് പറയുന്നത്, ആധ്യാത്മിക ആചാര്യ. ആ ഗുരു എന്ന് പറയുന്നത് എങ്ങനെയാണ്? ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയാണ്, ആ പരമസത്യത്തെ കണ്ടറിഞ്ഞ വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് ജ്ഞാനോപദേശം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ആ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. പക്ഷെ എങ്ങനെ ചോദിക്കണം? വിനയത്തോടെ, സേവന മനോഭാവത്തോടെ ആയിരിക്കണം നമ്മൾ ഒരു ഗുരുവിനെ സമീപിക്കേണ്ടത്. ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ഗുരു എന്ന് പറയുന്നത് ഗുരു പ്രതിനിധിയാണ്. സ്വതന്ത്രമായ ഗ്രന്ഥപഠനങ്ങളാകട്ടെ ആധ്യാത്മിക പുരോഗതിക്ക് ആരെയും സഹായിക്കില്ല. അപ്പൊ നമ്മൾ വിചാരിക്കുകയാണ് ഇപ്പൊ ഈ ഭഗവത്ഗീത ഒക്കെ വായിച്ചാൽ മനസ്സിലാകുന്നുണ്ടല്ലോ, ഈ ഭാഗവതമൊക്കെ മനസ്സിലാകുന്നുണ്ടല്ലോ, അപ്പൊ നമുക്ക് ഒറ്റയ്ക്ക് ഇവിടെ ഇരുന്ന് വായിച്ച് പഠിച്ചാൽ പോരെന്ന് വിചാരിച്ചാല് ഇതിന്റെ ഒക്കെ ഉദ്ദേശം എന്താണ്? നമുക്ക് ആത്മീയമായ പുരോഗതിയാണ്. അത് നമുക്ക് കിട്ടുണ്ടാവില്ല. നമുക്ക് സ്വതന്ത്രമായിട്ടുള്ള പഠനങ്ങളിലൂടെ ആധ്യാത്മിക പുരോഗതി നമുക്ക് ഉണ്ടാകില്ല. അതിന് നമുക്ക് ആര് തന്നെ വേണം? ഒരു ഗുരുവിലൂടെ തന്നെ. അതിന് വേണ്ടിയിട്ട് അത് നേടാൻ വേണ്ടിയിട്ട് വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരുവിനെ നമ്മൾ സമീപിക്കുക തന്നെ വേണം. ആ ഗുരുവിലൂടെ നമ്മൾ എന്ത് വേണം? ദുരഭിമാനം ഇല്ലാണ്ട്
ഗുരുവിന് ആ സേവന മനോഭാവത്തോടെ ആയിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ആ ഗുരുവിനോട് ആ പരമസത്യത്തെ കുറിച്ച് അന്വേഷിക്കേണ്ടത്. അങ്ങനെ ആയിരിക്കണം ഗുരുവിനോട് ചോദിക്കേണ്ടത്. ഗുരുവിന്റെ സംതൃപ്തിയാണ് നമ്മൾ എന്തിലേക്ക് നയിക്കുന്നത്, നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ പുരോഗതി എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ ഓരോരുത്തരുടെയും ആത്മീയ പുരോഗതി എന്ന് പറയുന്നത് നമ്മുടെ ഗുരുവിനെ നമ്മൾ എത്രത്തോളം നമുക്ക് സേവിക്കാൻ സാധിക്കോ, എത്രത്തോളം നമുക്ക് ഗുരു പറയുന്നത് അനുസരിക്കാൻ സാധിക്കോ, ഗുരുവിനെ സന്തോഷിപ്പിക്കാൻ സാധിക്കോ, അതനുസരിച്ചാണ് നമ്മുടെ ആത്മീയ പുരോഗതി ഇരിക്കുന്നത്. അതാണ് അതിന്റെ രഹസ്യം എന്ന് പറയുന്നത്. ആ ഗുരു എപ്പോഴും എന്താണ് നമ്മളോട് പറയുന്നത്, എന്തായിരിക്കും ഉപദേശിക്കുന്നത്, ഭഗവാനെ കുറിച്ചായിരിക്കും പറയുന്നത് അല്ലെ. ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരിക്കും നമ്മളോട് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് പറ്റാവുന്ന പോലെ നമ്മൾ ചെയ്യണം. അതിന്റെ റിസൾട്ട് അല്ല നോക്കേണ്ടത്, ഗുരു പറയുന്നത് നമ്മൾ അനുസരിക്കുക. അതാണ് എന്ത് പറയുന്നത്, ഒരു ആത്മീയ ജീവിതത്തിന്റെ പുരോഗതിയുടെ രഹസ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇതില് രണ്ട് ഘടകങ്ങൾ, ആത്മീയ ജ്ഞാനത്തിന്റെ രണ്ട് ഘടകങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്, ഒന്ന് സത്യം അന്വേഷിക്കാനുള്ള മനസ്സ്, സത്യം അന്വേഷിക്കുക, പിന്നെ വിനയം. ഇത് രണ്ടുമാണ് നമുക്ക് വേണ്ടത്. അതില്ലാതെ നമുക്ക് എന്തുണ്ടാവില്ല, അന്വേഷണങ്ങൾ ഒരിക്കലും ഫലപ്രദമാവില്ല. അപ്പൊ ഗുരുവിനോട് നമ്മൾ അന്വേഷിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഗുരു എടുത്ത് തരില്ല. ഗുരു എന്ത് ചെയ്യും, നമ്മളെ പരീക്ഷിക്കും. അതായത് നമ്മുടെ ആഗ്രഹങ്ങള് യഥാർത്ഥത്തിലുള്ള ആഗ്രഹങ്ങളാണോ, അതാ വ്യാജമായിട്ട് നമ്മൾ വെറുതെ അറിയാൻ വേണ്ടിയിട്ടുള്ളതാണോ എന്ന് ആര് പരീക്ഷിക്കും, ഒരു ഗുരു പരീക്ഷിക്കും. ആ പരീക്ഷയിൽ നമ്മൾ വിജയിക്കാൻ വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും, ഗുരുവിന്റെ അനുഗ്രഹത്തോടെ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കും. യജ്ഞാത്താന പുനർമോഹം ഏവം യാസ്യസി പാണ്ഡവ യേന ഭൂത്യാന ശേഷേണ ദ്രക്ഷ്യാസ്യാത്മന്യഥോമയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവുകയില്ല. സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണ്, അവ എന്റേതാണെന്ന് നിനക്ക് സ്പഷ്ടമാകും. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾ ഇത്തരത്തിലുള്ള യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ ഒരിക്കലും എന്തുണ്ടാവില്ല. അപ്പൊ ഒരു ഗുരുവിൽ നിന്ന് ജ്ഞാനം നേടുന്നതിന്റെ ഗുണമാണ് പറയുന്നത്. നമ്മളൊരു സാക്ഷാത്കാരം നേടിയ ആ പരമ്പരയിൽ നിന്ന് വന്ന ഒരു ഗുരുവിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ജ്ഞാനം നേടുന്നെങ്കിൽ നമ്മൾ പിന്നെ ഒരിക്കലും നമ്മൾ എങ്ങോട്ട് പോവില്ല, മായയ്ക്ക് അധീനനാവില്ല നമ്മള്. അങ്ങനെയാണെങ്കിൽ ആ ഗുരുവിന്റെ അനുഗ്രഹം എന്ന് വെച്ചാൽ ആ ഗുരുവിന്റെ പരമ്പരയുടെ മുഴുവൻ അനുഗ്രഹം നമുക്ക് കിട്ടാണ്. അപ്പൊ നമുക്ക് ഒരിക്കലും മായയ്ക്ക് അധീനനാവേണ്ടി വരുന്നില്ല. മാത്രമല്ല എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്നും എല്ലാതും ഭഗവാന്റെ ആണെന്നും ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആ വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം ഈ പ്രപഞ്ചം മുഴുവൻ ആരുടെയാണ്, എല്ലാം ഭഗവാന്റെയാണ്. ഇവിടെയുള്ള എല്ലാ ചരാചരങ്ങളും ചലിക്കുന്നതും ചലിക്കാത്തതും എല്ലാതും ആരുടെയാണ്, അംശമാണ്, ഭഗവാന്റെ അംശമാണെന്നും ആ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. ഏതൊരു ജീവാത്മാവിനും എന്ന് മനസ്സിലാക്കും, താൻ ഭഗവാന്റെ നിത്യദാസനാണെന്നും ഭഗവാൻ നിന്ന് വ്യത്യസ്തമായിട്ടൊരു അസ്തിത്വമില്ല എന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ തോന്നുന്നതാണ് എന്ത്, അല്ലാന്ന് തോന്നുന്നതാണ് എന്ത്, മായ എന്ന് പറയുന്നത്. അപ്പൊ ഓരോ ജീവാത്മാവും ആരാണ്, ഭഗവാന്റെ നിത്യദാസന്മാരാണ്. നമ്മളെല്ലാവരും ഭഗവാന്റെ ദാസന്മാരാണ്. ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അസ്തിത്വം ആർക്കില്ല, നമുക്ക് ആർക്കുമില്ല. അങ്ങനെ ഉണ്ടെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അതിന് നമ്മൾ എന്ത് പറയും, മായ എന്ന് പറയും. ആ ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് ചിന്തിക്കുന്നതാണ് എന്ത്, മായ എന്ന് പറയുന്നത്. അപിചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സംതരിഷ്യസി. പാപികളെ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മളിപ്പോ പാപികളിൽ വെച്ച് മഹാപാപിയാണെന്ന് വിചാരിക്കൂ. അങ്ങനെയാണെങ്കിലും ഈ അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിൽ സ്ഥിതി ചെയ്യുമ്പോൾ, അതീന്ദ്രിയ ജ്ഞാനം ആകുന്ന ഈ തോണിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മള് പാപികളിൽ വെച്ച് മഹാപാപിയാണെങ്കിൽ പോലും നമ്മൾ എന്തിലാണ് പറയുന്നത്, അതീന്ദ്രിയമായ ജ്ഞാനമാകുന്ന തോണിയില്. ഈ അതീന്ദ്രിയമായ ജ്ഞാനമാകുന്ന തോണിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം അതീന്ദ്രിയമാണ്. അങ്ങനത്തെ തോണിയിൽ നമ്മൾ സ്ഥിതി ചെയ്തു കഴിഞ്ഞാല് നമുക്ക് എന്ത് സാധിക്കും, ഈ ദുഃഖ സമുദ്രം നമുക്ക് തരണം ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമ്മളിപ്പോ ഒരു പാപപ്രവർത്തി ചെയ്താൽ പോലും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് അതിനെ തരണം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ പറഞ്ഞില്ലേ, നാമജപത്തിലൂടെ നമ്മുടെ പാപങ്ങൾ മുഴുവൻ എരിച്ചു കളയാനായിട്ട് എന്തിലൂടെ സാധിക്കും, ഈ നാമജപത്തിലൂടെ നമുക്ക് സാധിക്കും. അതിനെ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പൊ നമ്മള് ഈ ഭൗതിക ലോകത്തെ നമുക്ക് രണ്ട് തരത്തിൽ വിശേഷിപ്പിക്കാറുണ്ട്. ഈ ഭൗതിക ലോകത്തെ എങ്ങനെയൊക്കെയാണ്, ഒന്ന് അജ്ഞാന സമുദ്രമായിട്ടും ഒന്ന് ആളിക്കത്തുന്ന ആരണ്യമായിട്ടും. ഒന്ന് അജ്ഞാന സമുദ്രം ഭവസാഗരം ആയിട്ടും പറയുന്നു, രണ്ടാമത്തത് ആരണ്യമായിട്ട് ആളിക്കത്തുന്ന ആരണ്യമായിട്ടും പറയുന്നു. അപ്പൊ നമ്മൾ എത്ര വലിയൊരു, അപ്പൊ അജ്ഞാന സമുദ്രത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമ്മളൊരു അജ്ഞാന സമുദ്രത്തിലാണ്. ആ സമുദ്രത്തിൽ തിരമാലകൾ ഇങ്ങനെ ഉണ്ടാവും അല്ലെ, നല്ല തിരമാലകൾ ഉണ്ടാവും. അപ്പൊ
എത്ര നിപുണനായിട്ടുള്ള ഒരു നീന്തൽക്കാരനാണെങ്കിലും കരയ്ക്ക് നമ്മൾ നീന്തി എത്താനായിട്ട് കുറച്ച് പാടാ. തിരമാലകൾ ഇങ്ങനെ വന്നടിച്ചുകൊണ്ടിരിക്കും. ആ സമയത്ത് നമുക്ക് ഒരു കൈ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു സഹായം, നമുക്കൊരു ആരെങ്കിലും ഒരു കൈ നീട്ടി തന്നു കഴിഞ്ഞാല് നമുക്ക് സുഖമായിട്ട് നമുക്ക് കയറാനായിട്ട് സാധിക്കും. അതാണ് ആര്? ആ രക്ഷകൻ, ആ ഗുരു എന്ന് പറയുന്നത്. നമ്മൾ എത്ര വലിയ നീന്തക്കാരനാണെങ്കിലും നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമുക്കൊരു കൈ ആരെങ്കിലും നീട്ടി തന്നാൽ അതാണ് ആര്? ആ ഉത്തമനായിട്ടുള്ള നമ്മുടെ രക്ഷകൻ അല്ലെങ്കിൽ ഗുരു എന്ന് പറയുന്നത്. അതാണ് ഗുരു. ഗുരു എന്ന് പറയുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാം, ആ കടലില് ഇത്രയും തിരമാലകളിൽ നമ്മൾ കഷ്ടപ്പെട്ട് നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരാള് പിടിച്ചു കയറ്റാൻ സഹായിച്ചു വന്നാൽ ആ വ്യക്തിയാണ് ആര്? നമ്മുടെ ഗുരു എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് നമ്മുടെ രക്ഷകൻ എന്ന് പറയാം. ഭഗവാന്റെ പ്രതിനിധിയാണ് അദ്ദേഹം. യഥൈതാംസി സമീത്യോഗ്നിർ ഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിൻ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മ ഫലങ്ങളെയും ഭസ്മമാക്കുന്നു. എപ്രകാരമാണോ കത്തുന്ന തീ വിറകിനെ ഇല്ലാതാക്കുന്നത്, വിറകിനെ കത്തിച്ച് ചാരമാക്കുന്നത്, അതേപോലെ ജ്ഞാനമാകുന്ന അഗ്നിക്ക് എന്ത് സാധിക്കും? സർവകർമ്മ ഫലങ്ങളെയും ഭസ്മമാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് വിറക് കത്തിച്ചു കഴിഞ്ഞാൽ അത് ചാരമായിട്ട് മാറും. അതേപോലെ തന്നെ അറിവ് നേടുന്തോറും ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് നമ്മുടെ സർവകർമ്മ ഫലങ്ങളെയും ഭസ്മമാക്കാനായിട്ട് എന്തിനു സാധിക്കും? ഈ അറിവ് കൊണ്ട് സാധിക്കും. അതെങ്ങനെ സാധിക്കുന്നത്? അറിയും തോറും നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് കൂടുതൽ അടുക്കും, ഭഗവാന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങും. അപ്പൊ നമ്മുടെ ആ കർമ്മത്തിന്റെ ഫലങ്ങൾ മുഴുവൻ ഇല്ലാതാക്കാൻ ആർക്ക് സാധിക്കും? ഈ ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് സാധിക്കും. പാപകർമ്മങ്ങൾ മാത്രമല്ല അവിടെ ഇല്ലാതാക്കുന്നത്, നമ്മുടെ പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങളും ഇല്ലാതാക്കും. കാരണം നമ്മൾ പാപം ചെയ്താൽ അതിന്റെ ഫലവും നമ്മൾ അനുഭവിക്കാൻ വരണം, പുണ്യം ചെയ്താൽ അതിന്റെ ഫലവും നമ്മൾ ഈ പ്രപഞ്ചത്തിൽ അനുഭവിക്കണം, ഭൗതിക പ്രപഞ്ചത്തിൽ. അപ്പൊ അതുകൊണ്ട് രണ്ടും ഇല്ലാതാക്കും ഈ അഗ്നി. നഹി ജ്ഞാനേന സദൃശ്യം പവിത്രാമിഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിത്തതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായ മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ സാധിക്കും. അപ്പൊ ഈ ലോകത്തില് അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധമായിട്ടും ശ്രേഷ്ഠമായിട്ടും യാതൊന്നുമില്ല. ഈ ജ്ഞാനം എങ്ങനെയാണ് പറയുന്നത്? ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമായിട്ടുള്ളതാണ് ഈ ഒരു ജ്ഞാനം. ഈ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് അത്രയും പരിശുദ്ധമായിട്ടുള്ളതാണ്, അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. ഈ പരിശുദ്ധ ജ്ഞാനം പോലെ വേറെ ഒന്നുമില്ല. അതെന്താണ്? ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. അത്രയും പരിപക്വമായിട്ടുള്ള ഒരു ഫലമാണ് എന്ത്? ഈ പറഞ്ഞ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിക്കഴിഞ്ഞ ഒരു വ്യക്തിക്ക് കാലക്രമേണ ഈ ജ്ഞാനം എന്താണ്? സ്വയം ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഈ അതീന്ദ്രിയ ജ്ഞാനം അത്രയും പരിശുദ്ധമായതാണ്, ശ്രേഷ്ഠമായതാണ്. ശ്രദ്ധാം വാ ലഭതേ ജ്ഞാനം തത്പരാ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരം ശാന്തിം അചിരേണാധിഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. അപ്പൊ ഇന്ദ്രിയ സംയമനം ചെയ്തവൻ, ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയാണ്? ജ്ഞാനത്തിന് അർഹനാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ സംയമനം ചെയ്ത് നിയന്ത്രിച്ചവനും ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും, ഭഗവാന്റെ ആ ദിവ്യമായ ജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? ജ്ഞാനത്തിന് അർഹൻ തന്നെയാണ്. അപ്പൊ എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച വ്യക്തി, അങ്ങനെ ആ വ്യക്തി എന്താണ് പറഞ്ഞത്? പരമമായ ആധ്യാത്മിക ശാന്തി കൈവരിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കും. എല്ലാം ഭഗവാന് വേണ്ടി സ്വയം സമർപ്പിച്ച വ്യക്തിക്ക്. കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായി പൂർണ്ണതയിലെത്താമെന്ന് ഉറപ്പുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ശ്രദ്ധാവാൻ എന്ന് പറയാം. അപ്പൊ ശ്രദ്ധാവാൻ എന്ന് പറഞ്ഞാല് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് എന്ത് സാധിക്കും? ആത്യന്തികമായിട്ടുള്ള പൂർണ്ണതയിലെത്താം എന്ന് ഉറപ്പുള്ള വ്യക്തിയാണ് നമുക്ക് എന്ത് പറയുന്നത്? ശ്രദ്ധാവാൻ എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കും, പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് സാധിക്കാണ്? പൂർണ്ണതയിലെത്താൻ സാധിക്കും എന്ന് ഉറപ്പുള്ള വ്യക്തിയാണ് ശ്രദ്ധാവാൻ എന്ന് പറയുന്നത്. അജ്ഞശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി നാ പരോ നാ സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായ
സംശയാലുവായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല, അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, അജ്ഞരായവർക്ക്, അവിശ്വാസികളായവർക്ക് എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം ലഭിക്കുന്നുണ്ടാവില്ല. അവർക്ക് എന്ത് സംഭവിക്കും? അധപതനം സംഭവിക്കും. അങ്ങനെയുള്ളവർക്ക് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും എന്തുണ്ടാവില്ല? സന്തുഷ്ടി ഉണ്ടാവില്ല. കാരണം നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്? ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ആ ശാസ്ത്രങ്ങളെ തന്നെ സംശയത്തോടെ നോക്കിക്കഴിഞ്ഞാലോ പിന്നെ അവർക്ക് എപ്പോഴെങ്കിലും ഈശ്വരാവബോധം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. കാരണം അവര് അധപതിക്കാണ് ചെയ്യുന്നത്. കാരണം എല്ലാ ശാസ്ത്രങ്ങളുടെയും ലക്ഷ്യം ആരാണ്? ഭഗവാനിലേക്കാണ് എത്തുന്നത്. അപ്പൊ അതിൽ സംശയം വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ഉണ്ടാകില്ല. യോഗ സന്യസ്ത കർമാണം ജ്ഞാന സംചിന്ന സംശയം ആത്മവന്തം ന കർമാണി നിപതന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പോ ധനഞ്ജയനോട് പറയാണ്, അർജുനനോട് പറയാണ്, തന്റെ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പോകുകയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്താണ്? ആധ്യാത്മികമായിട്ടുള്ള സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യാൻ ആർക്ക് സാധിക്കും? ആ വ്യക്തിക്ക് സാധിക്കും. പിന്നെ അയാൾക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങളായ വ്യക്തിയെ ബാധിക്കുന്നില്ല. കാരണം ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും അയാളെ ബാധിക്കുന്നില്ല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വയം അരുളി ചെയ്ത ഭഗവത്ഗീത അതേപടി, ഗീതോപദേശം അതേപടി അനുസരിക്കുന്ന വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകുന്നു. അപ്പൊ ഭഗവാന്റെ ഗീതോപദേശം അത് നമ്മൾ ഭഗവാന്റെ ഉപദേശങ്ങൾ അതേപടി നമ്മൾ അനുസരിക്കുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ എല്ലാ സംശയങ്ങളിൽ നിന്ന് നമുക്ക് മുക്തരാകാനായിട്ട് സാധിക്കും. കാരണം ഭഗവാന്റെ ഉപദേശങ്ങൾ, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ അതേപടി അനുസരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാ സംശയങ്ങളിൽ നിന്ന് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാത് അജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗം അത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അപ്പൊ അർജുനനോട് പറയാണ്, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായിട്ട് എഴുന്നേറ്റ് ഭാരത യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. കാരണം അജ്ഞാനം കൊണ്ടാണ് നിനക്ക് ഈ സംശയങ്ങളെല്ലാം ഉണ്ടത്, അതിനെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുക്കാം. ഇവിടെ പറയുന്നത് ജീവസത്തയുടെ സർവകാലികമായ പ്രവർത്തനം അല്ലെങ്കിൽ സനാതന യോഗം എന്നാണ് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കപ്പെട്ട യോഗ പദ്ധതിയുടെ പേര്. യോഗ പദ്ധതികളെ കുറിച്ചൊക്കെ കൂടെ പറഞ്ഞതിനെ കുറിച്ച്. പിന്നെ അടുത്തെന്ന് പറയുന്നത് വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ താല്പര്യത്തെ സൂക്ഷിക്കുക. അപ്പൊ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ താല്പര്യമായിട്ടുള്ളവരുണ്ടാവും. അപ്പൊ നമ്മൾ ഭഗവത്ഗീത പറഞ്ഞ പോലെ ഭഗവത്ഗീതയ്ക്ക് കുറെ പേര് വിവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അവര് ഭക്തന്മാരല്ലെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കലി എന്താണ്? അവരുടെ വ്യക്തിപരമായ നേട്ടങ്ങളെ മുൻകൂട്ടി അവര് മുന്നിൽ കണ്ടുകൊണ്ടോ അതല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു അവബോധം, അവരുടെ കാഴ്ചപ്പാടിനനുസരിച്ചായിരിക്കും അവരെന്ത് ചെയ്യണത്? അതിന് വ്യാഖ്യാനങ്ങൾ നൽകുന്നത്. പക്ഷെ ഒരു ഭക്തൻ എപ്പോഴും എന്തിനായിരിക്കും മുന്നോക്ക് നൽകുന്നത്? കാരണം ഭഗവത്ഗീതയിൽ നമ്മൾക്ക് മനസ്സിലാക്കിയിട്ടുള്ളത് ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. ആ ഭഗവാനെ കുറിച്ചാണ് അതിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവനും. ഒരു ഭക്തൻ എപ്പോഴും അപ്പൊ ആർക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്? ഭഗവാനാണ്. അല്ലാത്തെങ്കിൽ വ്യക്തികളോ അവർ ഭഗവാനായിരിക്കില്ല പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ ഭഗവാൻ നിശ്ചയമായും പരമദിവ്യോത്തമ പുരുഷനാണ്, ഭഗവാന്റെ പ്രവർത്തനങ്ങളും അതീന്ദ്രിയമാണ്. ഇത് മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് എന്ത് സാധിക്കും? ഗീതാധ്യായനത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ വിമുക്തനാകാനായിട്ട് സാധിക്കും. അല്ലാതെ വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെയുള്ളവരിൽ നമ്മൾ എന്ത് ശ്രമിക്കരുത്? ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കരുത്. കാരണം അത് നമുക്ക് എന്താണ്? നമ്മളെ വഴി തെറ്റിച്ചു വിടും. കാരണം ഈ ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ ലക്ഷ്യം മാറിപ്പോകും. അപ്പൊ അതുകൊണ്ട് നമ്മള് ശ്രദ്ധിക്കണം, അങ്ങനെയുള്ളവരെ സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമുക്ക് 5-ാമത്തെ അധ്യായത്തിന്റെ ഒരു ഭാഗം എടുത്തിട്ട് നമുക്ക് നിർത്താട്ടോ. ഹരേ കൃഷ്ണ. അധ്യായം 5 കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, കർമ്മയോഗം. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. 5-ാമത്തെ അധ്യായത്തിലെ 1-ാമത്തെ ഭാഗം എന്ന് പറയുന്നത്
കർമ്മം ഉപേക്ഷിക്കുന്നതിനാണോ നിഷ്കാമ കർമ്മയോഗം കർമ്മമാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് എന്നുള്ള കാര്യമാണ് 1 മുതൽ 6 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. നിഷ്കാമ കർമ്മയോഗം എങ്ങനെ ചെയ്യാമെന്ന് 7 മുതൽ 12 വരെ പറയുന്നു. 13 മുതൽ 16 വരെ ജ്ഞാനത്തിന്റെ വേദിയെ കുറിച്ച് 3 കർത്താവിനെ കുറിച്ച് പറയുന്നു. 17 തൊട്ട് 26 വരെ പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മുക്തിയെ കുറിച്ച് പറയുന്നു. 27, 28 ശ്ലോകത്തില് അഷ്ടാംഗ യോഗയെ കുറിച്ച് പറയുന്നു. 29ാമത്തെ ശ്ലോകത്തില് ശാന്തി ശ്ലോകത്തെ കുറിച്ച് മുക്തിയുടെ വേദിയിൽ സമാധാനം ആ ശാന്തി ശ്ലോകത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ 1ാമത്തെ ഭാഗം നിഷ്കാമ കർമ്മയോഗമാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് പറയുന്നത്. അപ്പൊ അത് അർജുനന്റെ ആശയക്കുഴപ്പം. 1ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ചംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ കർമ്മം ഉപേക്ഷിക്കണമെന്ന് അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാമോ? അർജുനൻ പറയാണ്, ഒരു പ്രാവശ്യം അങ്ങ് എന്നോട് പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കാൻ, പിന്നെ പറഞ്ഞു ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ. അപ്പൊ ഈ രണ്ടിലും വെച്ചിട്ട് ഏറ്റവും ശ്രേയസ്കരമായത് ഏതാണെന്ന് എനിക്ക് പറഞ്ഞു തരുമോ എന്നാണ് ഇവിടെ ഭഗവാൻ എന്നോട് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ അർജുനന്റെ വിചാരം എന്തായിരുന്നു? ഈ സന്യാസം എന്ന് പറയുന്നത് ഇത് കർമ്മസന്യാസ യോഗം എന്നും കൂടി ഈ അധ്യായത്തിന് പേരുണ്ട്. സന്യാസം എന്ന് പറഞ്ഞാൽ അർജുനൻ വിചാരിച്ചത് എല്ലാ കർമ്മങ്ങളും പരിത്യാഗം എന്ന് പറഞ്ഞാല് എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ചു കൊണ്ടാവണം എന്നാണ് അർജുനൻ വിചാരിച്ചത്. എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ടായിരിക്കണം ഈ സന്യാസം ചെയ്യേണ്ടതെന്നാണ് അർജുനൻ വിചാരിച്ചത്. ഈ കർമ്മത്തെയും സന്യാസത്തിനെയും ഒരിക്കലും ഒരേപോലെ കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നാണ് ആര് ചിന്തിച്ചത്? അർജുനൻ വിചാരിച്ചത്. പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ലെന്നും നമ്മള് പരിപൂർണമായ അറിവോടുകൂടി ചെയ്യുന്ന കർമ്മം ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തോടു കൂടിയുള്ള കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ലെന്നും അത് നൈഷ്കർമ്മത്തിന് തുല്യമാണ്, കർമ്മം ചെയ്യാതിരിക്കുന്നതിന് തുല്യമാണ് അല്ലെ? കർമ്മത്തിന്റെ ഫലങ്ങൾ നമുക്ക് ഇല്ലാന്ന് വെച്ചാല് കർമ്മം ചെയ്യുന്നതിന് പോലെയാണല്ലോ. അങ്ങനെ ആരും മനസ്സിലാക്കിയില്ല, അർജുനൻ മനസ്സിലാക്കാൻ ഇടയില്ല. അതുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. ഏതാണ് ശ്രേയസ്കരമായതെന്ന് അർജുനൻ ചോദിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താ ഭഗവാൻ അതിന് ഉത്തരം കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്സകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മപരിത്യാഗവും ഭക്തിയുതമായ സേവനം കർമ്മപരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ കർമ്മം പരിത്യജിക്കുന്നതും ഭക്തിയുതമായിട്ടുള്ള കർമ്മം ചെയ്യുന്നതും ഭക്തിയുത സേവനം ചെയ്യുന്നതും മുക്തിക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ എന്നാലും ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ളത് എന്താണ്? കർമ്മം ഭക്തിയുത സേവനം തന്നെയാണ്. കർമ്മത്യാഗത്തെക്കാൾ ഉത്തമമായിട്ടുള്ളത് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യുന്നതാണ് തന്നെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ജ്ഞേയസ നിത്യസന്യാസി യോന ത്വേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം പത്താത് പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പൊ ഒരു നിത്യസന്യാസി എന്ന് പറഞ്ഞാൽ എന്താ ആഗ്രഹിക്കുന്നില്ല? കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല, വെറുക്കുന്നില്ല. അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? നിത്യസന്യാസി എന്ന് പറയാം. അപ്പൊ അയാൾ എപ്പോഴും എങ്ങനെയായിരിക്കും? ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ വ്യക്തിയായിരിക്കും. എളുപ്പത്തിൽ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയാനും ആർക്ക് സാധിക്കും? ഈ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആ സന്യാസിക്ക് സാധിക്കും. സാഖ്യയോഗോ പൃഥക്പാല പ്രവദന്തി ന പണ്ഡിതഃ ഏകമഭ്യാസിത സമ്യഗുഭയോർവിന്ദതേ ഫലം. ഭക്തിയുടെ സേവനം, അതായത് കർമ്മയോഗം, പ്രപഞ്ചത്തെ വിശകലനം ചെയ്ത പഠനം സാഖ്യയോഗത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് അജ്ഞാനികളാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. അപ്പൊ ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്, അതായത് ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ സേവനം ചെയ്യുന്നത്. അത് പ്രപഞ്ചത്തെ വിശകലനം ചെയ്യുന്ന പഠനം, അതായത് സാഖ്യയോഗം, അതിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് ആരാണ്? അജ്ഞാനികളാണ്. അപ്പൊ ഭക്തിയുടെ സേവനം നമുക്കറിയാം ഭഗവാന് നേരിട്ട് ചെയ്യുന്ന സേവനമാണ്. പിന്നെ രണ്ടാമത്തത് പ്രപഞ്ചത്തെ വിശകലനം ചെയ്യുന്ന പഠനം എന്ന് പറഞ്ഞാലോ, ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞത് ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ് അല്ലെ? അപ്പൊ അതിനെ വിശകലനം ചെയ്യുന്ന പഠനം എന്ന് പറഞ്ഞാൽ അതും ആരിലേക്കാണ് നമ്മൾ എത്തുന്നത്?
ഭഗവാനിലേക്ക് തന്നെയല്ലേ എത്തുന്നത്. കാരണം ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവം എവിടെ നിന്നാണെന്ന് നോക്കിക്കഴിഞ്ഞ് വരുമ്പോ നമ്മൾ എവിടേക്ക് എത്തും? ഭഗവാനിലേക്ക് തന്നെ എത്തും. അപ്പൊ സത്യത്തിൽ രണ്ടും എന്താണ്? ഒന്ന് തന്നെയാണ്. പക്ഷെ അത് വ്യത്യസ്തമാണെന്ന് പറയുന്നത് ആരാണ്? അജ്ഞാനികളാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം എന്താണ്? ഒന്ന് തന്നെയായിരിക്കും കിട്ടുന്നുണ്ടാവുക. സാഖ്യത്തിന്റെ, അതായത് പ്രപഞ്ചത്തെ വിശകലനം ചെയ്ത് പഠിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്? ആ ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ കണ്ടെത്തുക എന്നുള്ളതാണ് സാഖ്യയോഗത്തിന്റെ ലക്ഷ്യം. ഭൗതിക ലോകത്തിന്റെ ആത്മാവ് ആരാണ്? ഭഗവാനാണ്. ഭക്തിയുടെ സേവനം എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഭഗവാനെ തന്നെയാണ്, അല്ലെ? ഭഗവാന് സേവനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ രണ്ടും ആരിലേക്ക് എത്തിക്കുന്നത്? ഭഗവാനിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. പക്ഷെ ഒരെണ്ണം എന്താണ്? കുറച്ച് നമ്മൾ ബുദ്ധിമുട്ടണം. കാരണം ഓരോന്ന് കണ്ടുപിടിച്ചാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക അൾട്ടിമേറ്റ് ഇത് ഭഗവാനാണെന്നുള്ളത്. മറ്റേത് നമുക്ക് നേരിട്ടാണ്. അപ്പൊ ഒന്ന് എന്ത് ചെയ്യാണ്? മരത്തിന്റെ വേര് അന്വേഷിക്കുന്നു. രണ്ടാമത്തതോ മരത്തിന്റെ വേര് ഓൾറെഡി ഉണ്ട്, കണ്ടു, അതുകൊണ്ട് അതിന് നേരെ വെള്ളം ഒഴിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഒന്ന് മരത്തിന്റെ വേര് അന്വേഷിക്കാൻ കുറെ സമയം പിടിക്കും. രണ്ടാമത്തത് വേര് ഓൾറെഡി കിട്ടി, നമ്മൾ നേരെ എന്ത് ചെയ്യും? വെള്ളം ഒഴിക്കുക. യസ്സാഖ്യൈ പ്രാപ്യത്തെ സ്ഥാനം തദ്യോഗൈരപി ഗമ്യത്തെ ഏകം സാഖ്യം ച യോഗം ച യാ പശ്യതി സ പശ്യതി. വിശകല അധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുടെ സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കുന്നു. അപ്പൊ ഈ പറഞ്ഞ പോലെ സാഖ്യയോഗത്തിലൂടെ ദർശിക്കുന്നതും ഭക്തിയുടെ സേവനത്തിലൂടെ നേടുന്നതും രണ്ടും ഒരേ ഫലമാണ്, ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തി എന്താണ്? വസ്തുതകൾ യഥാർത്ഥത്തിൽ ദർശിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ രണ്ടും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് മനസ്സിലായി? വസ്തുതകളെല്ലാം യഥാർത്ഥത്തില് മനസ്സിലാക്കിയെന്ന് അറിയാനായിട്ട് സാധിക്കും. സാഖ്യയോഗത്തിൽ ഒരാൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? ഭൗതികതുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നു. ഭക്തിയോഗത്തിലാണെങ്കിലോ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നു. ഒരു പ്രക്രിയ വിരക്തിയും മറ്റേത് ആസക്തിയും ലക്ഷ്യമാക്കുന്നു. രണ്ടും ബാഹ്യമായിട്ട് തോന്നുമ്പോൾ നമുക്ക് എന്താണ്? രണ്ടും വ്യത്യസ്തമാണെന്ന് തോന്നാം. പക്ഷെ അതെന്താണ്? രണ്ടും ഒന്ന് തന്നെയാണ്. ഒന്ന് ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തി, രണ്ടാമത്തത് കൃഷ്ണനിലുള്ള ആസക്തി. രണ്ടും എങ്ങനെയാണ്? ഒന്ന് തന്നെയാണ്. ഇത് മനസ്സിലാക്കുന്നവരാണ് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ കാണുന്നത്. അതായത് ഇപ്പൊ സാഖ്യയോഗത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞു പ്രപഞ്ചത്തിന്റെ വിശകലനാധിഷ്ഠിതമായ പഠനം. അപ്പൊ നമ്മൾ എന്ത് വേണം? ഭൗതികതമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചിട്ടാണ് നമ്മൾ എന്ത് തുടങ്ങുന്നത്? ഈ വിശകലന പഠനം തുടങ്ങുന്നത്. അപ്പൊ അവിടെ നമുക്ക് എന്ത് വന്നു? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ വിരക്തി ഉണ്ടാക്കണം. ഭക്തിയോഗത്തിലാണെങ്കിലോ ഭഗവാനോട് ആസക്തി ഉണ്ടാക്കണം, ഭഗവാനായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരെണ്ണത്തില് ഭൗതികമായിട്ടുള്ള വിരക്തി എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ എന്തിനോട് ആസക്തി ഉണ്ടാവും? ഭഗവാനോട് ആസക്തി ഉണ്ടാവും. മറ്റേതെന്താണ്? ഭഗവാനോട് ആസക്തി എന്ന് പറയുമ്പോൾ ഭൗതികമായ കാര്യങ്ങളോട് എന്തുണ്ടാവും? വിരക്തി ഉണ്ടാവും. അപ്പൊ പറയുമ്പോ രണ്ട് തരത്തിലാണെന്ന് തോന്നിയാലും രണ്ടിന്റെ ഫലം എന്താണ്? ഒന്ന് തന്നെയാണ്. അത് മനസ്സിലാക്കുന്ന വ്യക്തി എന്താണ്? കാര്യങ്ങള് യഥാർത്ഥത്തിൽ കാണുന്നവനാണ്. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമയോഗതഃ യോഗയുക്തോ മുനിർ ബ്രഹ്മാന ചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും ഭഗവാന്റെ സേവനം ചെയ്യാതെ ആർക്കും എന്തുണ്ടാവില്ല? സന്തുഷ്ടി ഉണ്ടാവില്ല. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുന്ന വ്യക്തിക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ സേവനം നമ്മൾ ചെയ്തിരിക്കണം. അപ്പൊ ബ്രഹ്മം എന്താണെന്നും അതല്ലാത്തത് എന്തെന്നുമുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസികളെക്കാൾ എത്രയോ ശ്രേഷ്ഠരായിട്ടുള്ളവരാണ് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഒന്ന് ഊഹാപോഹങ്ങൾ നടത്തുന്നവര്, അവരും എന്ത് ചെയ്യും? ഈ കൃഷ്ണാവബോധത്തിൽ വന്നു ചേരും, പക്ഷെ അവർക്ക് ജന്മം എടുക്കേണ്ടി വരും. അതായത് ബ്രഹ്മം എന്താണെന്നും അല്ലാത്തതെന്നുള്ള ഊഹാപോഹങ്ങൾ നടക്കുന്ന സന്യാസിമാര്, അവരെക്കാളും ശ്രേഷ്ഠരാണ് ആര്? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നവര്. ഊഹാപോഹങ്ങൾ നടത്തുന്നവരെന്താണ്? അവർക്കും പിന്നെ സമയമെടുക്കും, ജന്മങ്ങൾ എടുക്കേണ്ടി വരും. എന്തിലേക്ക് വരാൻ? ഈ കൃഷ്ണാവബോധത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യേവ पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताई गौर प्रेमानंदे, हरि हरि बोल. हरे कृष्णा. क्वेश्चंस?
നാലാമത്തെ നമ്മളെ കുറച്ചുണ്ടായിരുന്നില്ലേ? നാലാമത്തെ ക്വസ്റ്റ്യനില് ഭൗതിക ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാര മാർഗം എന്താണ്? കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം അല്ലെ? കൃഷ്ണാവബോധാണ് എല്ലാത്തിനുള്ള പരിഹാരം. കൃഷ്ണാവബോധം. എല്ലാത്തിനും ഒരേ ഒരു മരുന്ന് കൃഷ്ണാവബോധം. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ തിരിച്ചറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിച്ച് വിനയപൂർവ്വം ചോദിച്ചറിയുക. പിന്നെ നമ്മൾക്ക് എന്തുണ്ടാവില്ല? മായയ്ക്ക് വശംവദനാകേണ്ടി വരില്ല അല്ലെ? ആണെങ്കിൽ നമുക്ക് മായയ്ക്ക് അധീനതയിലേക്ക് പോകില്ല. ഭൗതിക ലോകത്തെ എങ്ങനെയെല്ലാമാണ് വിശേഷിപ്പിക്കുന്നത്? അജ്ഞാന സമുദ്രമായും ആളിക്കത്തുന്ന അരണ്യമായും. രണ്ടെണ്ണം പറഞ്ഞു അല്ലെ? എങ്ങനെയുള്ള വ്യക്തിയാണ് ശ്രദ്ധാവാൻ എന്ന് പറയുന്നത്? കൃഷ്ണാവബോധം ദിവ്യജ്ഞാനത്തിനു വേണ്ടി കൃഷ്ണാവബോധത്തോടെ ആത്യന്തിക പൂർണ്ണതയിലെത്തുന്ന ആളിനെ ശ്രദ്ധാവാൻ എന്ന് വിളിക്കുന്നു. കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം പൂർണ്ണതയിലെത്താമെന്ന് ബോധപൂർവം പൂർണ്ണതയിലെത്താമെന്ന് ഉറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധാവാൻ എന്ന് പറയും അല്ലെ? ഇനി അടുത്തത് എന്തുകൊണ്ടാണ് നാലാമത്തെ അധ്യായം കഴിഞ്ഞു. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻസ് ആണ്. എന്തുകൊണ്ടാണ് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതോ പൂർണ്ണ ജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതോ ശ്രേയസ്കരമെന്ന് അർജുനൻ ചോദിക്കാൻ കാരണം? കർമ്മം ഉപേക്ഷിക്കണമെന്ന് വിചാരിച്ചത്. അർജുനൻ വിചാരിച്ചു ഈ സന്യാസം എന്ന് പറയുമ്പോ പരിത്യാഗം, കർമ്മം മുഴുവൻ ഉപേക്ഷിച്ചിട്ട് വേണം സന്യാസം ചെയ്യാനായിട്ട് അല്ലെ? അർജുനൻ പക്ഷെ ഇത് രണ്ടും നമ്മള് പറഞ്ഞില്ലേ, സന്യാസി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് പറഞ്ഞു ഓർമ്മയുണ്ടോ? സന്യാസി ഭക്തിപുരസരം വേണ്ടിയുള്ള കർമ്മം ചെയ്യുന്ന കർമ്മം. സന്യാസി എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് മുന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സന്യാസി എന്ന് വെച്ചാല് കർമ്മങ്ങളെല്ലാം ത്യജിക്കുന്ന വ്യക്തി എന്നല്ല, കർമ്മഫലം ആഗ്രഹിക്കാത്ത വ്യക്തി. കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാത്ത വ്യക്തിയാണോ സന്യാസിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അർജുനൻ ഇവിടെ എന്ത് വിചാരിച്ചു? സന്യാസി എന്നാണ് അർജുനൻ വിചാരിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് അവിടെ അങ്ങനെ പറയുന്നത്. ഒരു മിനിറ്റ്, മൂന്നാമത്തേല് വിധിക്കപ്പെട്ട കർമ്മങ്ങളെ നിറവേറ്റി സന്യാസിയാവാനായിട്ട് അല്ലെ? അപ്പൊ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ മുഴുവൻ ആര് ചെയ്തിരിക്കണം? ഒരു സന്യാസിയും ചെയ്യണം. പക്ഷെ അർജുനൻ വിചാരിച്ച എന്താണ്? സന്യാസി എന്ന് പറഞ്ഞാല് കർമ്മമൊന്നും ചെയ്യാതെ നിന്നാലും ആരാകാം? സന്യാസി ആകാമെന്നാണ് അർജുനൻ വിചാരിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് അർജുനൻ അങ്ങനെ ഒരു ചോദ്യം ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്. കർമ്മങ്ങൾ ഉപേക്ഷിച്ചിട്ട് വേണമെന്ന് അർജുനൻ ചിന്തിച്ചു. രണ്ടിനെയും ഒരേപോലെ ഇണക്കി കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് ആര് വിചാരിച്ചില്ല? അർജുനൻ വിചാരിച്ചില്ല. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എങ്ങനെയുള്ള വ്യക്തിക്ക് കാര്യങ്ങൾ യഥാർത്ഥമായിട്ട് കാണാൻ സാധിക്കും? എങ്ങനെയുള്ള വ്യക്തിക്ക് കാര്യങ്ങൾ ശരിയായ രീതിയിൽ കാണാൻ സാധിക്കുന്നത്? അതായത് ഭക്തിയുടെ സേവനത്തിലൂടെ വിശകലന നമ്മുടെ സാഖ്യയോഗത്തിലൂടെ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങള് ഭക്തിയുടെ സേവനത്തിലൂടെ ചെയ്യാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്താണ്? എല്ലാത്തിനെയും യഥാർത്ഥമായിട്ട് കാണാം. അതായത് ഭൗതികമായ വസ്തുക്കളോടുള്ള വിരക്തിയും കൃഷ്ണനിലുള്ള ആസക്തി രണ്ടും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന വ്യക്തി. അതായത് ഒന്നാമത്തെ നമ്മൾ എന്ത് പറഞ്ഞത് ഇതില്? ഒന്ന് സാഖ്യയോഗത്തെ കുറിച്ച് രണ്ട് തരത്തിലുള്ള കമ്പാരിസൺ അവിടെ വന്നത്. ഒന്ന് സാഖ്യയോഗത്തിന്റെ, രണ്ടാമത്തത് ഭക്തിയോഗത്തിന്റെ. മനസ്സിലാവണ്ട ഞാൻ പറഞ്ഞത്? സാഖ്യയോഗത്തിന്റെയും ഭക്തിയോഗത്തിന്റെയും കമ്പാരിസൺ ആണ് അവിടെ വരുന്നത്, താരതമ്യം. അപ്പൊ സാഖ്യയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? വിശകലനാധിഷ്ഠിതമായ പഠനം. നമ്മളൊരു കാര്യത്തെ എടുത്ത് നമ്മൾ അരിച്ച് കരക്കി കുറിച്ച് പഠിക്കാന്ന് പറയില്ലേ, അതാണ് എന്ത് പറയുന്നത്? സാഖ്യയോഗം. അപ്പൊ അത് ചെയ്തപ്പോ സമയം കുറെ എടുക്കൂല്ലേ? ഒരു കാര്യം കുറെ നോക്കി പഠിച്ചു വരുമ്പോ അതും പഠിച്ച് എത്തുമ്പോ എവിടേക്ക് എത്തുന്നത് ലാസ്റ്റ്? കാരണം അപ്പൊ പ്രപഞ്ചത്തെ വിശകലനം ചെയ്ത് പഠിക്കുക. അപ്പൊ പ്രപഞ്ചത്തിനെ പഠിച്ചു വരുമ്പോ ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ് അല്ലെ? അപ്പൊ കുറെ സമയം എടുക്കും എത്താനായിട്ട്. അപ്പൊ നമുക്ക് മനസ്സിലായി അവിടെ ഭഗവാനാണെന്നുള്ളത്. ഭക്തിയോഗം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനായിട്ടുള്ള കണക്ഷനാണ്. അതും എന്താണ്? അപ്പൊ രണ്ടിന്റെ ലക്ഷ്യം ഒന്ന് എവിടേക്ക് തന്നെ എത്തും? രണ്ടും ആരിലേക്ക് തന്നെ എത്തി? ഭഗവാനിലേക്ക് തന്നെ എത്തും. പ്രപഞ്ചത്തെ കുറിച്ച് നമ്മൾ വിശകലനം ചെയ്ത് പഠിക്കുമ്പോ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞത്? നമ്മുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം. ഭൗതികമായിട്ട് വിരക്തി ഉണ്ടാവണം നമുക്ക്. മറ്റേതില് ഭക്തിയോഗത്തിൽ എന്ത് വേണം? ഭഗവാനോട് ആസക്തി ഉണ്ടാവണം.
രണ്ടും അങ്ങനെയാണ്. അപ്പൊ ഒന്ന് ഭൗതികമായ കാര്യങ്ങളോട് വിരക്തിയും രണ്ടാമത്തത് ഭഗവാനോടുള്ള ആസക്തി. ഇത് രണ്ടും എങ്ങനെയാണ്? ഭൗതികമായ കാര്യങ്ങളോട് വിരക്തി ഉണ്ടാകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഭഗവാനോട് ആസക്തി ഉണ്ടാവും. ഭഗവാനോട് ആസക്തി വരുന്തോറും നമുക്ക് എന്ത് സംഭവിക്കും? ഭൗതികമായ കാര്യങ്ങളോട് വിരക്തി ഉണ്ടാവും. ഇത് മനസ്സിലാക്കുന്ന വ്യക്തിയാണ് ആര്? കാര്യങ്ങൾ യഥാർത്ഥത്തിൽ കാണുന്നത്. അപ്പൊ ഭൗതികമായ കാര്യങ്ങളില് വസ്തുക്കളിലുള്ള വിരക്തിയും ഭഗവാനിലുള്ള ആസക്തി ഇത് രണ്ടും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തി എന്താണ്? കാര്യങ്ങൾ യഥാർത്ഥത്തിൽ